ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നു. ഇതിലേക്ക് ചെറിയ ഒലിവ് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത് വേണം, അതുകൊണ്ട് നല്ല വലിയ വലിയ പീസസ് ആണ് ഇട്ടിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ ബാക്കിയുള്ള പൊടികൾ ഇട്ടു. സവാള മൂത്ത് വന്നു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഐറ്റംസ് ഇടുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കുക. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി മൂത്ത് വന്നു. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നന്നായിട്ട് മൂപ്പിക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. പൊടി മൂത്ത് വന്നു. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. 3 തക്കാളി കട്ട് ചെയ്ത് വെച്ച് 3 തക്കാളി നന്നായിട്ട് മിക്സ് ചെയ്യാം. തക്കാളി വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചത്, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലാണ് ഇപ്പോഴും തീയുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ചെയ്യാം. ഇതിന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ട് വന്നു. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കാം. 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വന്നു. ഇതിലേക്ക് 3 പച്ചമുളക് ആഡ് ചെയ്യാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കാം. തക്കാളി എല്ലാം അരച്ച് മിക്സ് ചെയ്യാം. നമ്മൾ അരച്ച് വെച്ച് അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം. ചൂടുവെള്ളം ചേർക്കണം, പച്ചവെള്ളം ചേർക്കരുത്. ഓൾറെഡി എല്ലാം വെന്ത് വന്നിട്ടുള്ള സംഭവമാണ് ചാറ്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നു. നന്നായിട്ട് മിക്സ് ചെയ്യാം. 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്യാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ ആഡ് ചെയ്യാം. ഇത് ഞാൻ പുളി ചേർക്കുന്നില്ല. പുളി ആവശ്യമുള്ളവർക്ക് ചേർക്കാം. തക്കാളിക്ക് പുളി കുറവാണെങ്കിൽ പുളി ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ പുളി മാത്രം മതി. മീനൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിന് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം ഉപ്പ് ഒക്കെ കറക്റ്റാണോ നോക്കാം. ഫിഷ് കറി റെഡിയായി വരുന്നുണ്ട്. ചാറൊക്കെ കുറുകി നല്ല എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. 1/2 കപ്പ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 3 പച്ചമുളക്, ഫസ്റ്റ് 3 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പില. ഞാൻ ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ. ഇനി നമുക്കിത് അരച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് കറി റെഡിയായി.
ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നാടൻ ഫിഷ് കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെ കൂടി ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ.